ഇത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ എല്ലാം ചർച്ച ചെയ്യപ്പെട്ട ഒരു ന്യൂസ് ആയിരുന്നു. ഒരു പെൺകുട്ടിയുടെ വാക്ക് കേട്ടിട്ട് 16 വയസ്സുള്ള ഒരു പെൺകുട്ടി ഗർഭിണിയാവുന്നു, അതിന് ഉത്തരവാദി ഒരു 18-കാരനാണെന്ന് അവൾ പറയുന്നു. ആ കുട്ടിയെ, ഈ ആൺകുട്ടിയെ, 18-കാരനെ രാത്രിക്ക് തന്നെ അവൻ്റെ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് ഈ ഒരു കേസ് ആരോപിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നു. 35 ദിവസത്തോളം ഈ കുട്ടി ജയിലിൽ കിടക്കുന്നു. പല ജയിലുകളിൽ മാറി മാറി കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മാനസികമായും ശാരീരികമായും ഒത്തിരിയധികം പീഡനം അനുഭവിക്കുന്നു. അവസാനം ഒരു DNA ടെസ്റ്റിൻ്റെ ഫലമായിട്ട് ഈ കുട്ടി കുറ്റവിമുക്തനാകുന്നു, ജയിൽ മോചിതനാകുന്നു. അപ്പോൾ ഒരു വാദിയുടെ, ഒരു പരാതിക്കാരിയുടെ പരാതിയുടെ മാത്രം അടിസ്ഥാനത്തിൽ ഒരു കുട്ടി ജയിലിൽ കിടക്കുകയും ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ഒത്തിരിയധികം ട്രോമയിലൂടെ കടന്നു പോകേണ്ടിയും വരുന്നു. ഇനി ഒരു സ്ത്രീ അവരുടെ സഹോദരി ഭർത്താവിനെതിരെ ഒരു വ്യാജ പരാതി കൊടുക്കുകയാണ്, തൻ്റെ മകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വെറുതെ ഒരു സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ, അതായത് വ്യാജമായ ഒരു പരാതി ഒരു സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ കൊടുക്കുന്നു. അദ്ദേഹത്തെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നു. പിന്നീട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആള് കുറ്റമോചിതനാകുകയും ചെയ്യുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇനി കടക്കാവൂർ പോക്സോ കേസും എല്ലാവരും ഒത്തിരി അറിയുന്ന ഒരു കേസാണ്. അതിൽ ഒരു ആള് അദ്ദേഹത്തിന് രണ്ടാം വിവാഹം കഴിക്കാൻ വേണ്ടി സ്വന്തം ഭാര്യ മകനെ പീഡിപ്പിച്ചു എന്നുള്ള, ദുരുപയോഗം ചെയ്തു എന്നുള്ള രീതിയിൽ ഒരു കേസ് കൊടുക്കുന്നു. ഈ അമ്മ 40 ദിവസത്തോളം ജയിലിൽ കിടന്ന് മാനസിക ശാരീരിക പീഡനങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞ് ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇവർ ജയിൽ മോചിതയാകുന്നു, കുറ്റവിമുക്തയാകുന്നു. ഇപ്പോഴും കേസ് അപ്പീൽ പോയിരിക്കുകയാണ്, സുപ്രീം കോടതിയിലാണ്. നമുക്കതിൻ്റെ വ്യക്തമായിട്ട് അറിയില്ലെങ്കിലും ഇത് ഇപ്പോൾ അവർ കുറ്റമോചിതയാണ്. ചാരായം മാറ്റുന്ന ഒരു ഗ്രൂപ്പിലെ ഒരു യുവാവ് ഒരു ദിവസം ഈ ഗ്രൂപ്പിനെ ഒറ്റുകൊടുക്കുന്നു. അത് അതിനകത്ത് ആ ഗ്രൂപ്പിലുള്ളവർക്ക് സ്വാഭാവികമായും വിരോധമുണ്ടാകാം, പ്രതികാര ബുദ്ധി ഉണർന്ന് പ്രവർത്തിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ യുവാവിൻ്റെ അമ്മയ്ക്കെതിരെ ഒരു വ്യാജ പരാതി കൊടുക്കുന്നു. ഒരു പോക്സോ കേസിൽ ആ അമ്മയെ കുടുക്കി. എന്താ സംഭവിച്ചത്? അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നു. അവർ കുറേ ദിവസം ജയിലിൽ കിടക്കുന്നു. വീണ്ടും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ കുറ്റമോചിതയാകുന്നു. ഇനി വീടൊഴിയാനായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ഗൃഹനാഥൻ അല്ലെങ്കിൽ വീട്ടുടമ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ SI എന്താ ചെയ്തതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വീട്ടുടമയുടെ മരുമകൻ്റെ പേരിലൊരു ഒരു കേസ് ഫയൽ ചെയ്യുന്നു. ഇത് പോക്സോ അല്ല, സ്ത്രീ സംരക്ഷണത്തിനായിട്ട് നമുക്ക് നിയമങ്ങളുണ്ട്. അത് ഒരു സ്ത്രീ തന്നെ ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥയാണ്. അവസാനം ഇത് വനിതാ SIയെ സസ്പെൻഡ് ചെയ്യുന്നു. അന്വേഷണത്തിൻ്റെ ഒടുവിൽ അത് വ്യാജമാണെന്ന് കണ്ടെത്തി അവരെ സസ്പെൻഡ് ചെയ്യുന്നു. ഇനി ഇതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ, കൃത്യമായിട്ട് ഉള്ള ഇതുപോലുള്ള കേസ്, ഇതൊരു പെൺകുട്ടി ഈ ഒരു പരാതിയുമായിട്ട് വരികയാണ്, അതായത് ഭർത്താവിൻ്റെ സുഹൃത്ത് അവരെ ലൈംഗികമായി ഒത്തിരി പീഡിപ്പിച്ചു അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് ഒരു കേസ് വന്നപ്പോൾ അതിൻ്റെ അടിയിലുള്ള കമൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. അതായത് ഇതെല്ലാം വ്യാജമാണ് എന്നുള്ള രീതിയിലാണ് പൊതുസമൂഹം ഇതിനെ നോക്കിക്കാണുന്നത്. ഇത് തെറ്റായ ഒരു പ്രവണതയാണ്. ഇത് കുറ്റങ്ങൾ കൂടുതൽ ഉണ്ടാകാനും ഇരകൾ പുറത്തു വരാനും തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ പുറത്ത് പറയാനും മടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം എല്ലാ നിയമങ്ങളും ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്, നമുക്കറിയാം. കുറേ അധികം ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ഈ മിസ്യൂസ് എന്ന് പറയുന്നത് ഏത് പരിധിവരെ ആകാം എന്നുള്ളതാണ്. നമ്മൾ അതിനകത്ത് നോക്കേണ്ടത് ഡോസ് ഫ്രീക്വൻസി സ്കെയിലാണ്. അതായത് ഏത് അളവ് വരെ, എത്ര പ്രാവശ്യം, എന്താണ് ഇതിൻ്റെ വ്യാപ്തി, ഇതെങ്ങനെയാണ് ഇത് സമൂഹത്തെ ബാധിക്കുന്നത്, ഇത് ഇത്രയുമാണ് നമ്മളൊരു നിയമം ദുരുപയോഗം ചെയ്യപ്പെടുമ്പോൾ നോക്കേണ്ടത്.